നമസ്കാരം. ചില ഉന്നത രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും വലിയ വ്യവസായ പ്രമുഖരും സിനിമാ നടിമാരും അതുപോലെ ഗോവയിൽ നിന്നെത്തിയ മോഡലുകളുമൊക്കെ പങ്കെടുത്ത തൊടുപുഴയിൽ നടന്ന ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന നിശാ പാർട്ടി അത് വലിയ മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പക്ഷേ വിവാദങ്ങളൊന്നും ഉണ്ടായില്ല. ചർച്ചകൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം നടത്തി മാധ്യമങ്ങളൊക്കെ തന്നെ. ഞങ്ങൾ കൃത്യമായി അതിൻ്റെ ഫോളോ അപ്പ് രണ്ടോ മൂന്നോ സ്റ്റോറികൾ ചെയ്തിരുന്നു. അതല്ലാതെ ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അതേക്കുറിച്ച് ഒന്നും ചെയ്തതായി അറിവില്ല. അതിൽ പോലീസ് എടുത്ത നടപടിയെക്കുറിച്ചോ അതിൽ ഉൾപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചോ, അതായത് ഇടുക്കി ജില്ലയിലെ പ്രമുഖരായ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ലീഗിൻ്റെയും ഒക്കെ പ്രമുഖരായ പല നേതാക്കളും ഈ പാർട്ടിയിൽ തൊടുപുഴയിൽ നടന്ന പാർട്ടിയിൽ പങ്കെടുത്തതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയായാലും ഇവിടെ കൊച്ചിക്ക് പകരം, അതായത് കൊച്ചിയിൽ നടക്കുന്ന ഇത്തരം മയക്കുമരുന്ന് പാർട്ടികളും നിശാ പാർട്ടികൾക്കും പകരം ഇടുക്കിയിലെ റിസോർട്ടുകളും മറ്റും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിൽ തന്നെ വാഗമൺ കോട്ടയം ജില്ലയിലാണ്, ഇടുക്കി തൊട്ടടുത്ത ജില്ലയാണ്, അടുത്ത പ്രദേശമാണ് വാഗമണിൽ നിന്ന്. അവിടെ ഒരു നിശാ പാർട്ടി അത് ഓർഗനൈസ് ചെയ്തത് സി പി ഐയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു നേതാവാണ് എന്നാണ് പറയപ്പെടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഐയുടെ ഒരു നേതാവ് ഇതിൽ ഉൾപ്പെട്ടതിൽ ഞങ്ങൾക്ക് അതിയായ ഖേദമുണ്ട്. കാരണം വളരെ സാത്വികരായ കമ്മ്യൂണിസ്റ്റുകാരായിട്ടാണ് സി പി ഐ നേതാക്കൾ അറിയപ്പെടുന്നത്. എന്തായാലും സി പി ഐയുടെ ഒരു നേതാവ് മുൻകൈയെടുത്താണ് ഈ പാർട്ടി നടത്തിയത് എന്നാണ് പറയുന്നത്. വൻ മയക്കുമരുന്ന് ശേഖരമാണ് ഈ പാർട്ടിയിൽ നിന്ന് പിടികൂടിയത്. സംഭവത്തിൽ റിസോർട്ടുടമയെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഇയാളെ ചോദ്യം ചെയ്തതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ മനസ്സിലാകും എന്നറിയാം. സി പി ഐ പ്രാദേശിക നേതാവും മുൻ ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ഷാജി കുറ്റിക്കാടൻ എന്ന വ്യക്തിയാണ് ഈ റിസോർട്ടിൻ്റെ ഉടമ. അപ്പോൾ റിസോർട്ട്, സി പി ഐ നേതാക്കൾക്കൊക്കെ സ്വന്തമായി റിസോർട്ടുണ്ട് എന്ന ഒരു അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഏത് രീതിയിൽ ബിനാമി പേരിലാണോ യഥാർത്ഥ പേരിലാണോ ഷാജി കുറ്റിക്കാടൻ റിസോർട്ട് നടത്തിയത്, സി പി ഐയുമായി ഇവർക്ക് എന്താണ് ബന്ധം, ഏത് തരത്തിലുള്ള ബന്ധമാണ് പുലർത്തുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. ജന്മദിന പാർട്ടി ആഘോഷങ്ങൾക്ക് എന്ന പേരിലാണ് റിസോർട്ട് എടുത്തതെന്നും 300 മാത്രമാണ് എടുത്തത്, എണ്ണത്തിൽ കൂടുതൽ ആളുകൾ വന്നപ്പോൾ ചോദ്യം ചെയ്തിരുന്നു എന്നൊക്കെയാണ് റിസോർട്ടുടമ പറയുന്നത്. എന്തായാലും റിസോർട്ടുടമ അറിയാതെ ഇത്തരത്തിൽ ഒരു മയക്കുമരുന്ന് പാർട്ടിയോ ഒരു നിശാ പാർട്ടിയോ ഇതുപോലെയുള്ള ക്യാമറയോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും ഒരു റിസോർട്ടിൽ നടത്താൻ പറ്റും എന്ന് തോന്നുന്നില്ല. അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് ദഹിക്കാൻ ഇത്തിരി പ്രയാസമായിരിക്കും. അതുപോലെ പാർട്ടി നടത്തിയത് സ്വകാര്യ വ്യക്തികളാണ്. എന്നാലും ഈ സി പി ഐ നേതാവിൻ്റെ റിസോർട്ടായതുകൊണ്ടും സി പി ഐ നേതാവിന് ഇതിൽ നേരിട്ട് പങ്കുണ്ടോ എന്ന സംശയം ഉള്ളതുകൊണ്ടുമാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇത്തരത്തിൽ എത്തിയിരിക്കുന്നത്. അതിനിടെ റിസോർട്ടിലേക്ക് പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാറെത്തി. അവരെയും സംഘത്തെയും റിസോർട്ടിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇനി ഇബ്രാഹിംകുട്ടി കല്ലാർ പ്രതിഷേധം നടത്തിയിട്ടോ അല്ലെങ്കിൽ ജയ് വിളിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെ നാട്ടിൽ ഇടുക്കി ജില്ലയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കോൺഗ്രസ്സുകാരും എല്ലാവരും അറിയേണ്ടതാണ്. പൊതുപ്രവർത്തകരായിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഇതിലൊക്കെ വ്യക്തമായി തന്നെ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരിട്ടും അല്ലാതെയും ഒക്കെ പങ്കുണ്ട് എന്ന തരത്തിലാണ് നാട്ടുകാർ പലരും പറയുന്നത്. അതുപോലെ തന്നെ പിടികൂടിയ ലഹരിമരുന്നിൻ്റെ അളവ് കുറച്ച് കാണിക്കാൻ ശ്രമിക്കുന്നതായും റിസോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് പാർട്ടികൾക്ക് സി പി എം സി പി ഐ നേതാക്കളുടെ പങ്കുണ്ട്, അവരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് കോൺഗ്രസിൻ്റെ ആരോപണം. റിസോർട്ടുടമ ഷാജി കുറ്റിക്കാടൻ നക്ഷത്ര ആമക്കടത്ത് ഉൾപ്പെടെയുള്ള കേസിലെ പ്രതിയാണ് എന്ന റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ നിഷ്പക്ഷ അന്വേഷണം ഈ വിഷയത്തിൽ വേണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. നക്ഷത്ര ആമക്കച്ചവടം, അതുപോലെ തന്നെ റൈസ് പുള്ളർ, അങ്ങനെയുള്ള പല തരികിട കേസുകെട്ടുകളിലും ഈ സി പി ഐയുടെ നേതാവ് ഈ ഷാജി കുറ്റിക്കാടൻ എന്നയാൾക്ക് പങ്കുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നു. സാമൂഹ്യ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിൽ എങ്ങനെയും അഴിഞ്ഞാടിക്കൊണ്ട് മയക്കുമരുന്ന് കച്ചവടം നടത്തിക്കൊണ്ട് പെൺവാണിഭം നടത്തിക്കൊണ്ട് റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ മാഫിയ ഇവിടെ രാഷ്ട്രീയ നേതാക്കളുടെ, പ്രത്യേകിച്ചും ഇടത് നേതാക്കളുടെയൊക്കെ ഒത്താശയോടെ ഇവിടെ പലകുറി. കാരണം ഭരണം അവരുടെ കയ്യിലാണല്ലോ. അപ്പം അത്തരത്തിൽ ഇവിടെ അഴിഞ്ഞാടുന്നുണ്ട് എന്നതിലേക്കാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയത്. LSD സ്റ്റാമ്പ്, അതുപോലെ കഞ്ചാവ്, ഹെറോയിൻ അടക്കമുള്ള ലഹരിമരുന്നുകളാണ് പിടികൂടിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ നിശാ പാർട്ടിക്ക് പിന്നിൽ 9 പേർ ഇതിൻ്റെ ആസൂത്രകരായി പ്രവർത്തിച്ചു. ഇതിൽ പലർക്കും രാഷ്ട്രീയ നേതൃത്വങ്ങളുമായൊക്കെ അടുത്ത ബന്ധമുണ്ട്, ഉദ്യോഗസ്ഥ വൃന്ദവുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പാർട്ടിയുടെ ഈ നിശാ പാർട്ടിയുടെ വിവരങ്ങളൊക്കെ ഈ 9 പേർ ചേർന്ന് പങ്കുവച്ചിട്ടുമുണ്ട്. ആ കാര്യവും വിശദമായി തന്നെ
സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷിക്കും. റിസോർട്ടിൽ നേരത്തെയും സമാനമായ രീതിയിൽ ഈ ഷാജി കുട്ടിക്കാടന്റെ CPI നേതാവായ ഷാജി കുട്ടിക്കാടന്റെ റിസോർട്ടിൽ ഇതിനു മുൻപും പലതവണ ഇത്തരത്തിലുള്ള പാർട്ടികൾ നടന്നതായും പറയപ്പെടുന്നുണ്ട്. രണ്ട് ദിവസം മുൻപ് മയക്കുമരുന്നുമായി കൊച്ചിയിൽ പിടിയിലായ രണ്ടുപേരിൽ നിന്നാണ് നിശാ പാർട്ടിയുടെ വിവരവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അതിന്റെ സൂചനകളിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മയക്കുമരുന്നുമായി എത്തി ഈ നിശാ പാർട്ടിയിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്നാകാം ചിലപ്പോൾ ഇത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തിയതും അവിടെ ചെല്ലുകയും റെയ്ഡ് നടത്തുകയും ഷാജി കുട്ടിക്കാടൻ എന്ന റിസോർട്ട് ഉടമയെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതും. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ ഒരു വളരെ മോശമായ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ഒരു സമൂഹത്തെയും അല്ലെങ്കിൽ പുതുതലമുറയും കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ വളരെ കുത്തഴിഞ്ഞ ആട്ടവും പാട്ടവുമായി നടത്തുന്ന റിസോർട്ടുകൾ നിരവധി അനവധി നമ്മുടെ കൊച്ചിയിലും അതുപോലെ തന്നെ ഇടുക്കിയിലുമൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വിശദമായി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്, ഇപ്പോൾ ഈ CPI നേതാവ് കൂടാതെ ഏതെങ്കിലും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് ഇതിൽ പങ്കുണ്ടോ, എന്തൊക്കെ എത്ര കാലമായി ഇതിവിടെ നടക്കുന്നു, ഇതിനു മുൻപ് എപ്പോഴൊക്കെ നടന്നിട്ടുണ്ട്, അതിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഈ 9 പേരെ കൂടാതെ മറ്റാരൊക്കെയാണ് ഈ മയക്കുമരുന്ന് പാർട്ടിയുടെ ആസൂത്രകർ, ഇതൊക്കെ തന്നെ വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്, എന്നിട്ടും ഇവിടെ കൈയും കെട്ടി നോക്കിയിരിക്കുന്ന അധികാരസ്ഥാനത്തിരിക്കുന്നവരെ നോക്കി ജനം പുച്ഛത്തോടെ തന്നെ ചോദിക്കുകയാണ്, നമ്മൾ എന്താണ് ഇങ്ങനെ, എന്താണ് രാഷ്ട്രീയ നേതാക്കൾ, പൊതുപ്രവർത്തകർ എല്ലാവരും ഇത്തരത്തിൽ ഈ കാര്യങ്ങളിലൊക്കെ ഉൾപ്പെടുന്നു എന്നത് അത്യന്തം ദുഃഖകരമാണ് തന്നെ. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.